എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കൈകളിലുള്ള സ്മാർട്ട് ഫോണുകളിൽ അനേകമനേകം ആപ്ലിക്കേഷനുകൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. നമ്മുടെ ആവശ്യാനുസരണം ആപ്പ് സ്റ്റോറുകളിൽ കയറി ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കുകയാണ് പതിവ്. ഇങ്ങനെ ഉപയോഗിക്കുന്ന സമയത്ത് ഇത്തരം ആപ്ലിക്കേഷനുകളുടെ സുരക്ഷയൊന്നും നമ്മൾ പരിശോധിക്കാറില്ല. നമ്മുടെ ആവശ്യാനുസരണം നമുക്ക് ആവശ്യമായ ആപ്ലിക്കേഷൻ ഏതാണോ അത് ആപ്പ് സ്റ്റോറിനകത്ത് കയറി ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുകയാണ് പതിവ്. ഇങ്ങനെ ആപ്ലിക്കേഷനുകൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് ഈ ആപ്ലിക്കേഷനുകൾ വഴി നമ്മുടെ ഫോണിനകത്ത് വൈറസുകൾ കടന്നുകൂടാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ ആപ്ലിക്കേഷനുകൾ മുഖാന്തരം വൈറസുകൾ ഫോണിനകത്ത് പ്രവേശിക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മുടെ ഫോണുകളിൽ പ്ലേ സ്റ്റോറിൽ നിന്ന് മാത്രം ആപ്ലിക്കേഷനുകൾ ഡൗൺലോഡ് ചെയ്യണം എന്ന് പറയുന്നത്. ആപ്ലിക്കേഷനുകളിലൂടെ വൈറസ് പരത്തുന്ന 7 ആപ്ലിക്കേഷനുകളെ ഈയിടെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും നീക്കം ചെയ്യുകയുണ്ടായി. ഈ ആപ്ലിക്കേഷനുകൾ നിങ്ങളുടെ ഫോണിനകത്ത് ഉണ്ട് എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അത് അൺഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങളുടെ ഫോണിനെ സുരക്ഷിതമാക്കുക. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് നീക്കം ചെയ്തിട്ടുള്ള ആ 1 ന്യൂ QR കോഡ് സ്കാൻ, 2 ഇമോജി 1 കീബോർഡ്, 3 ബാറ്ററി ചാർജിംഗ് ആനിമേഷൻ ബാറ്ററി വാൾപേപ്പർ, 4 ഡാസ്ലിംഗ് കീബോർഡ്, 5 വോളിയം ബൂസ്റ്റർ ലൗഡർ സൗണ്ട് ഇക്വലൈസർ, 6 സൂപ്പർ ഹീറോ ഇഫക്റ്റ്, 7 ക്ലാസിക് ഇമോജി കീബോർഡ്. ഈ 7 ആപ്ലിക്കേഷനുകൾ നിങ്ങളുടെ ഫോണിനകത്ത് ഉണ്ട് എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഫോണിനകത്തു നിന്നും ഈ ആപ്ലിക്കേഷനുകൾ അൺഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങളുടെ ഫോണിനെ സുരക്ഷിതമാക്കുക. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ്, നമ്മൾ എന്ത് ആപ്ലിക്കേഷനുകൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്തും നമ്മുടെ ഫോണിനകത്തുള്ള എല്ലാ രീതിയിലുള്ള ആക്സസും ആ ആപ്ലിക്കേഷന് നമ്മൾ നൽകുകയാണ്. ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് അത് ഉപയോഗിക്കുന്നതിന് തൊട്ട് മുൻപ് നമ്മുടെ ഫോണിനകത്തുള്ള ഫുൾ പെർമിഷൻ ആ ആപ്ലിക്കേഷന് നമ്മൾ നൽകുകയാണ്. നമ്മുടെ കോണ്ടാക്ട്സ് ആക്സസ് ചെയ്യുന്നതിന് വേണ്ടി, നമ്മുടെ ഫോട്ടോ ആക്സസ് ചെയ്യുന്നതിന് വേണ്ടി, നമ്മുടെ ഗാലറി ആക്സസ് ചെയ്യുന്നതിന് വേണ്ടി, നമ്മുടെ ലൊക്കേഷൻ ആക്സസ് ചെയ്യുന്നതിന് വേണ്ടി തുടങ്ങി എല്ലാ രീതിയിലുള്ള ആക്സസും നമ്മൾ ആപ്ലിക്കേഷന് നൽകുകയാണ്. ഇങ്ങനെ നൽകുന്നതോടുകൂടി നമ്മുടെ സ്വകാര്യ വിവരങ്ങൾ വരെ നമ്മുടെ ഫോണിനകത്തുള്ള എല്ലാ ഡീറ്റെയിൽസും അവർക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നതാണ് പറയുന്നത്. ഇങ്ങനെ ആക്സസ് നൽകി ആപ്ലിക്കേഷനുകൾ ഉപയോഗിക്കുന്ന സമയത്ത് മാൽവെയറുകൾ കടന്നുകൂടിയിരിക്കുന്ന ആപ്പുകൾ ഒരു പക്ഷെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടായിരിക്കും, നമുക്കത് അറിയില്ല. ഇന്നത്തെ കാലത്ത് ഓൺലൈൻ പേയ്മെന്റുകൾ നടത്തുന്നതിന് അനവധി ആപ്ലിക്കേഷനുകൾ ലഭ്യമാണ്. നമുക്കറിയാവുന്ന എല്ലാവർക്കും സുപരിചിതമായ ഗൂഗിൾ പേ, ഫോൺ പേടിഎം തുടങ്ങിയവയല്ലാതെ തന്നെ അനവധി ഓൺലൈൻ പേയ്മെന്റ് ആപ്ലിക്കേഷനുകൾ ഇന്ന് ലഭ്യമാണ്. അതുപോലെ തന്നെ ഡോക്യുമെന്റുകൾ സ്കാൻ ചെയ്യുന്നതിന് വേണ്ടി, ഫോട്ടോസ് എഡിറ്റ് ചെയ്യുന്നതിന് വേണ്ടി, അങ്ങനെ ഓരോ ആവശ്യങ്ങൾക്കുമായി അനവധി ആപ്ലിക്കേഷനുകൾ, ലക്ഷക്കണക്കിന് ആപ്ലിക്കേഷനുകൾ നമുക്ക് ലഭ്യമാണ്. ഈ ആപ്ലിക്കേഷനുകളെല്ലാം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫോണിന്റെ എല്ലാ രീതിയിലുള്ള ആക്സസും ആ ആപ്ലിക്കേഷന് നൽകുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മുടെ ഫോണിന്റെ മുഴുവൻ ആക്സസും ഈ ആപ്ലിക്കേഷന് നൽകി നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് മാൽവെയറുകളുള്ള ആപ്പുകളാണെങ്കിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ വരെ ചോർത്താൻ സാധ്യതയുണ്ട് എന്നതാണ് പറയുന്നത്. ഉപഭോക്താക്കളുടെ അല്ലെങ്കിൽ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന ആളുകളുടെ വിവരങ്ങൾ ചോർത്തുന്ന 151 ആപ്ലിക്കേഷനുകൾ നീക്കം ചെയ്യണം എന്നുള്ളതാണ് സൈബർ സുരക്ഷാ സോഫ്റ്റ്വെയർ ആയിട്ടുള്ള അവാസ്റ്റ് അറിയിച്ചിരിക്കുന്നത്. ഈ ആപ്ലിക്കേഷനുകൾക്കെല്ലാം ഒരു രീതിയുണ്ട്. ഇത്തരം ആപ്ലിക്കേഷനുകളുടെ ഇൻസ്റ്റലേഷൻ പൂർത്തിയായി കഴിഞ്ഞാൽ നമ്മുടെ ഫോണിന്റെ ലൊക്കേഷൻ, IMEI നമ്പർ, ഫോൺ നമ്പർ തുടങ്ങിയ കാര്യങ്ങളെല്ലാം അവർ ആവശ്യപ്പെടും. അതെല്ലാം നൽകിയെങ്കിൽ മാത്രമേ നമുക്ക് ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്ന ആളിന്റെ വിവരങ്ങൾ ആക്സസ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ഫോണിനകത്തുള്ള വിവരങ്ങൾ വരെ എക്സ്ട്രാക്ട് ചെയ്യാൻ സാധിക്കും എന്നതാണ് പറയുന്നത്. ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്ന ആളുകളുടെ വിവരങ്ങൾ ചോർത്തുന്നുണ്ട് എന്ന് അവാസ്റ്റ് കണ്ടെത്തിയ 151 ആപ്ലിക്കേഷനുകളുടെ ലിസ്റ്റ് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ചേർത്തിരിക്കുന്നു. ഡിസ്ക്രിപ്ഷൻ നോക്കി നിങ്ങളുടെ ഫോണിനകത്ത് ഈ ആപ്ലിക്കേഷനുകളിൽ ഏതെങ്കിലും ഒന്നുണ്ട് എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഫോണിനകത്ത് നിന്നും ആ ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങളുടെ ഫോണിനെ സുരക്ഷിതമാക്കുക. അതോടൊപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ അതിന്റെ സുരക്ഷ എത്രത്തോളം ഉണ്ട് എന്ന് പരിശോധിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. കൂടാതെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുന്നത് പ്ലേ സ്റ്റോറിൽ നിന്ന് മാത്രം ആകാൻ കൂടെ ശ്രദ്ധിക്കുക. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായി എന്ന് തോന്നുന്നുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തുടർന്നുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.